ഒരു സാധാരണക്കാരന് അസാധാരണമായ സംഭവ വികാസങ്ങളിലേക്ക് ചേക്കേറാൻ അനവധി നിരവധി മനുഷ്യരിലേക്ക് പരിധിയില്ലാതെ പ്രയോഗിക്കാൻ കാലം ഒരു അവസരം നൽകും. അർജു എന്ന വ്യക്തിക്ക് ഈ ലോക്ക്ഡൗൺ അങ്ങനെ ഒരു അവസരമായിരുന്നു. ആ ഒരു അവസരത്തിൽ കെട്ടിപ്പടുത്തതാണ് അദ്ദേഹം അർജു എന്ന ആ സാമ്രാജ്യം. അന്ന് ഏതൊരു മലയാളിയും പറയാതെ പറഞ്ഞൊരു കാര്യം, ഡൂഫ് ഇവൻ്റെ ഒക്കെ ഒരു ഭാഗ്യം ഇവനെ പോലെയൊന്നും ആവാൻ സാധിച്ചിരുന്നു എങ്കിലെന്ന്. പക്ഷേ ഇന്ന് നാം കാണുന്ന അർജു എന്ന പേരിന് ആ ഒരു പ്രതാപത്തിൽ എത്തുന്നതിന് മുന്നേ ഏതൊരു യൂട്യൂബറിനെ പോലെയും ആരിലും ആഴ്ന്നിറങ്ങാത്ത ഒരു കഴിഞ്ഞ കാലം ആ വ്യക്തിക്കും ഉണ്ടായിരുന്നിരിക്കണം. അർജു എന്ന പേരിനും പ്രതാപത്തിനും അപ്പുറം അർജുൻ സുന്ദരേഷൻ എന്നൊരു സാധാരണക്കാരൻ യൂട്യൂബ് കമ്മ്യൂണിറ്റിയുടെ ഏതോ ഒരു കോണിൽ തള്ളി നീക്കിക്കൊണ്ടിരുന്ന ആളുകൾ. 300 സബ്സ്ക്രൈബേഴ്സും 1000 വ്യൂസ് കിട്ടുമ്പോൾ ചെലവ് വേണമെന്ന് പറയുന്ന കൂട്ടുകാരോടും ഒപ്പം അദ്ദേഹം ഒരു സാധാരണക്കാരനെ തള്ളി നീക്കിക്കൊണ്ടിരുന്ന ആളുകൾ. അന്ന് യൂട്യൂബ് കമ്മ്യൂണിറ്റിയുടെ ഏതോ ഒരു മൂലയിൽ ഉണ്ടായിരുന്ന ആ ഒരു പേര് ഇന്ന് ഏതൊരു മലയാളിയുടെയും ജീവനായി ജീവശ്വാസമായി മാറിയിരിക്കുന്നു. ഞാൻ ഒരിക്കലും ഒരു യൂട്യൂബർ ആകണമെന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തിയായിരുന്നില്ല. ഞാനും എല്ലാവരെ പോലെയും വീഡിയോസുകൾ കാണുമായിരുന്നു, കമൻറ്റ് ചെയ്യുമായിരുന്നു. യെസ്, നമ്മൾ ഏതൊരു വ്യക്തിയെയും പോലെയും അദ്ദേഹവും യൂട്യൂബിനെ അങ്ങനെയാണ് കണ്ടിരുന്നത്. പിന്നീട് ലോക്ക്ഡൗണിൻ്റെ വിരസത മാറ്റാൻ വേണ്ടി മാത്രം ഒരാഗ്രഹവും ഒരു സ്വപ്നവും ഒരു മോഹവും ഇല്ലാതെ അദ്ദേഹം തൻ്റെതായ ഒരു ചാനൽ തുടങ്ങാമെന്ന് തീരുമാനിക്കുന്നു. ആ ഒരു തീരുമാനമായിരുന്നു അർജുൻ സുന്ദരേഷൻ എന്ന് പറയുന്ന സാധാരണക്കാരനെ അർജു എന്ന പേരിലേക്ക്, പ്രശസ്തിയിലേക്ക്, പ്രതാപത്തിലേക്ക്, മലയാളികളുടെ പ്രിയപ്പെട്ടവൻ എന്ന ലേബലിലേക്ക് മാറ്റിയെടുക്കാൻ കാരണമായിരുന്നത്. അങ്ങനെ തനിക്ക് കഴിയും പോലെ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു രാത്രി കിടന്നു. പിറ്റേ ദിവസത്തെ ഉദയം അർജുൻ സുന്ദരേഷൻ എന്ന ഉദയസൂര്യനെ മലയാളക്കാർക്ക് പരിചിതനാക്കിക്കൊണ്ടായിരുന്നു. യെസ്, ഓരോ റിഫ്രഷിങ്ങിലും 1000 സബ്സ്ക്രൈബേഴ്സ്. യെസ്, ആ ഒരു ലോക്ക്ഡൗണിൽ അദ്ദേഹം ഉണ്ടാക്കിയ ഒരു ഓളം എൻ്റെ പൊന്നു. പിന്നീടുള്ള നാളുകളിൽ മലയാളികൾ സബ്സ്ക്രൈബേഴ്സ് എത്രയായി എന്ന് തിരന്തിരം കയറി നോക്കിക്കൊണ്ടിരുന്ന ഒരു ചാനലായി അർജു എന്ന ചാനൽ മാറി. കൂടാതെ ടിക്ടോക്കിൻ്റെ അന്തകൻ എന്ന പേരിലേക്ക് കൂടി അർജുവിനെ എത്തിച്ച ആ ഒരു തീരുമാനം ആ ഒരു ചാനലിൽ. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ദിവസം മറ്റൊരു നല്ല വിഷയമായി കാണുന്നവരെ ബൈ.